ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഖിൽ ശ്യാമ റിവ്യൂലേക്ക് സ്വാഗതം. നിക്ക് അവിടെ എന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ പുതപ്പ് മാറ്റുകയാണ് ആദ്യം അമൃതയും. ഐശ്വര്യയെ കണ്ട് ഞെട്ടി ശ്യാമ പറയുന്നു, ഐശ്വര്യ എടുത്തിയോ? ഐശ്വര്യ എന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കുകയാണ് ആദ്യം അമൃതയും. ആദ്യം ചോദിക്കുന്നു, ഈ രാത്രിയിൽ എന്താ ഇവിടെ കാര്യം? ശ്യാമ ചോദിക്കുന്നു, എന്താ അശ്വതി ചേച്ചിയുടെ റൂമിന്റെ മുന്നിൽ എന്നാ ചോദിച്ചത്? ഐശ്വര്യ പറയുന്നു, അത് വല്ലാത്ത പനി, കുറച്ച് ചൂടുവെള്ളം മേടിക്കാൻ വന്നതാ. ആദ്യം പറയുന്നു, ചൂടുവെള്ളം കിച്ചണിലല്ലേ, ഈ മുറിക്കകത്താണോ? ഇത് കേട്ട ഐശ്വര്യ പതറി നിൽക്കുമ്പോൾ അമൃത പറയുന്നു, ഐശ്വര്യ ഇവിടെ എന്താ നിന്റെ പ്ലാനിംഗ്? സത്യം പറ. ആദ്യം പറയുന്നു, സത്യം പറയാതെ നിന്നെ വിടില്ല. ഉറങ്ങിക്കിടുന്ന അശ്വതിയെയും കുഞ്ഞിനെയും കൊല്ലാനല്ലേ നിന്റെ പ്ലാൻ? വിരൽ ചൂണ്ടി ശ്യാമ പറയുന്നു, സത്യം പറയണം. ആദ്യം പറയുകയാണ്, സത്യം പറയടി, ദേ ഇപ്പൊ പോലീസിനെ വിളിക്കും, സത്യം പറ. ശ്യാമ പറയുന്നു, ശരിയാ, ഇവരെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. പെട്ടെന്ന് ഉറക്ക കരകൊണ്ട് ഐശ്വര്യ പറയുകയാണ്, അയ്യോ എന്നെ തല്ലി കൊല്ലുന്നേ, ഓടിവായോ, ഈ ശ്യാമയും വീട്ടുകാരും എല്ലാവരും കൂടി എന്നെ തല്ലി കൊല്ലുന്നേ, എന്നെ തല്ലി കൊല്ലുന്നേ, നീ പോലീസിനെ വിളിച്ചെന്ന് ആദ്യം പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ദേ നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ പോലീസിനെ വിളിച്ചാൽ നിങ്ങൾ എല്ലാവരും കൂടി മനഃപൂർവ്വം എന്നെ തല്ലിയതാണെന്ന് ഞാൻ പറയും. എന്നെ വെറുതെ തല്ലിയതും പോരാ, ഇപ്പൊ ഞാൻ ആ കുറ്റക്കാരി, അത് കൊള്ളാമല്ലോ. അങ്ങനെ ഐശ്വര്യ ആ പുതപ്പ് എടുത്ത് അവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരും സംശയത്തോടുകൂടി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പുറത്തു വെച്ച് സുരഭിയെയും ജയേഷിനെയും കാണുകയാണ് ഐശ്വര്യ. ഐശ്വര്യ പറയുന്നു, ഷോ ഇന്നലത്തെ തല്ല്, അതിന്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല. എന്റെ മമ്മി ഞാൻ തല്ലുകൊണ്ട് പുളങ്ങി പോയി. സുരഭി പറയുന്നു, നീ തല്ലും വാങ്ങി ഇങ്ങനെ നടന്നു, ഈ തരത്തിലാ മുന്നോട്ട് പോകുന്നതെങ്കിലേ അരുൺ ഡിവോഴ്സ് നേടിയെടുക്കും, എന്റെ മോൾ അവസാനം തെണ്ടി നടക്കും. അവസാനം അരുൺ അശ്വതിയും ശ്രീകുട്ടിയുമായിട്ട് സന്തോഷമായിട്ട് കഴിയുകയും ചെയ്യും. ആ ഒരു അവസ്ഥ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. ഇത് കേട്ട് ദേഷ്യത്തോടുകൂടി ഐശ്വര്യ പറയുന്നു, വാ അടച്ചു വെക്കും മമ്മി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ പറഞ്ഞതൊന്നും നടക്കാൻ പോകുന്നില്ല. സുരഭി പറയുകയാണ്, എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല. അവൾ ഐശ്വര്യ പറയുകയാണ്, എനിക്ക് അത് ഉറപ്പുണ്ട്, അതാ ഞാൻ ജയേഷിനെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്. ജയേഷ് ചോദിക്കുന്നു, ഇക്കാര്യത്തിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് പറയൂ. ഐശ്വര്യ ചോദിക്കാണ്, ജയേഷിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? അശ്വതിയുമായിട്ട് ജീവിക്കണം, അതല്ലേ? ജയേഷ് പറയുന്നു, അതെ, പക്ഷേ ഞാൻ അതിന് എന്തെല്ലാം ശ്രമം നടത്തി, എല്ലാം ആ ശ്യാമ തകർത്തു കളഞ്ഞില്ലേ? ഐശ്വര്യ പറയുന്നു, എന്നാൽ ഇന്ന് ജയേഷിന്റെ ആഗ്രഹം നടത്താനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ജയേഷ് ചോദിക്കുന്നു, എന്താ ഐശ്വര്യ? അത് കേൾക്കട്ടെ. അവിടെ ഐശ്വര്യ പറയുകയാണ്, ശ്രീകുട്ടിയെ തീർക്കണം, അശ്വതിയുമായിട്ട് അരുൺ നാട് വിടണം, അത് ഉടൻ തന്നെ നടക്കണം. ജയേഷ് ചോദിക്കുന്നു, എങ്ങനെ? ഐഡിയ പറയ്, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഐശ്വര്യ തന്റെ മനസ്സിലെ ഐഡിയ ജയേഷിനോട് പറയുകയാണ്. തുടർന്ന് ഐശ്വര്യ ചോദിക്കുന്നു, ഐഡിയ എങ്ങനെയുണ്ട്, എന്ത് പറയുന്നു? ഞാൻ പറഞ്ഞ കാര്യം വർക്കൗട്ട് ആകുമോ? ഒന്ന് ആലോചിച്ചിട്ട് ജയേഷ് പറയുകയാണ്, വർക്കൗട്ട് ആകും, ഉറപ്പായും വർക്കൗട്ട് ആകും. അശ്വതിയെ കൊണ്ട് ഞാൻ നാട് വിടും, അത് ഞാൻ ഏറ്റു. ഇത് കേട്ട് സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. പിന്നീട് കാണിക്കുന്നത് റോഡ് സൈഡിൽ നിന്ന് ബൈക്ക് സ്റ്റാർട്ട് ആക്കാൻ ശ്രമിക്കുകയാണ് ജയേഷ്. ഈ സമയം കാർ ലാവഴി വരികയാണ് ശ്യാമ. ജയേഷിനെ കാണുന്ന ശ്യാമ ഡ്രൈവറോട് പറയുന്നു, ചേട്ടാ വണ്ടി ഒന്ന് നിർത്തിക്ക്. ഡ്രൈവർ കുറച്ചപ്പുറത്തായി വണ്ടി നിർത്തുമ്പോൾ ഗ്ലാസ് താഴ്ത്തി ജയേഷിനെ ശ്രദ്ധിക്കുകയാണ് ശ്യാമ. ശേഷം ശ്യാമ മനസ്സിൽ പറയുന്നു, ഇവൻ പിടികിട്ട പുള്ളിയായിട്ട് മുങ്ങി നടക്കുക, ജയേഷിനെ കൊടുക്കാൻ ഇതാണ് പറ്റിയ സമയം. അങ്ങനെ ശ്യാമ ഫോൺ എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? സർ, എസ് ഐ ജയേഷ് ഇവിടെയുണ്ട്, ഞാൻ ലൊക്കേഷൻ ഇപ്പൊ തന്നെ സാറിന് അയച്ചു തരാം. ഓക്കെ സർ, താങ്ക് യു. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ട് ശ്യാമ മനസ്സിൽ പറയുന്നു, കൃഷ്ണ, പോലീസ് എത്തുമ്പോഴേക്കും ജയേഷ് രക്ഷപ്പെടുമോ? എല്ലാവരെയും ഇവൻ എത്രമാത്രം ദ്രോഹിച്ചതാ, അവനെ രക്ഷപ്പെടാതെ കാത്തോണേ കൃഷ്ണ. അങ്ങനെ ടെൻഷനോടുകൂടി ജയേഷിനെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ് ശ്യാമ. ജയേഷ് ടെൻഷനോടുകൂടി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാനായി ശ്രമിക്കുന്നു. ഈ സമയം ജീപ്പിൽ അവിടേക്ക് വരികയാണ് പോലീസുകാർ. ഇത് കണ്ട് ശ്യാമയും കാറിൽ നിന്ന് ഇറങ്ങുന്നു. ആ പോലീസുകാർ ജയേഷിന്റെ പിന്നിലേക്ക് ചെല്ലുന്നു. ഓഫീസർ ജയേഷിന്റെ തോളിലേക്ക് കൈവയ്ക്കുമ്പോൾ കൈ തട്ടി മാറ്റിക്കൊണ്ട് ജയേഷ് പറയുന്നു, വിട്. എടാന്ന് വിളിച്ച് ഷർട്ടിലേക്ക് മുറുകെ പിടിക്കുകയാണ് പോലീസ് ഓഫീസർ. ഞെട്ടി ടെൻഷനോടുകൂടി സാറിന് വിളിച്ച് ജയേഷ് ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഷർട്ടിൽ മുറുകെ പിടിച്ചുകൊണ്ട് പോലീസ് ഓഫീസർ പറയുന്നു, നിക്കടാ, മര്യാദയ്ക്ക് അടങ്ങി നിൽക്കടാ. ഇത് കേട്ട് ജയേഷ് വിഷമത്തോടുകൂടി നിൽക്കുമ്പോൾ അവിടേക്ക് വരികയാണ് ശ്യാമ. പോലീസ് ഓഫീസർ ജയേഷിനോട് പറയുന്നു, പോകാം. ജയേഷ് ദേഷ്യത്തോടുകൂടി ശ്യാമയെ നോക്കുമ്പോൾ പോലീസ് ഓഫീസർ പറയുകയാണ്, ശ്യാമ കൃത്യസമയത്ത് ഇൻഫർമേഷൻ തന്നു, താങ്ക് യു. കുറെ കാലമായി എന്റെ കയ്യിൽ പെടാതെ മുങ്ങി നടക്കുകയായിരുന്നല്ലേടാ, ഇനി നീ രക്ഷപ്പെടില്ല. ജയേഷ് പറയുന്നു, എടി നിന്നെ ഞാൻ. അവൾ ശ്യാമ പറയുകയാണ്, ജയേഷെ ഇനി നീ ശ്രീകുട്ടിയോടും അശ്വതി ചേച്ചിയോടും ആരോടും ഒരു ക്രൂരതയും ചെയ്യില്ല, അതിനിനിയും നിനക്ക് കഴിയില്ല. ഇനി നിന്റെ വാസം അങ്ങ് സെൻട്രൽ ജയിലില്ല, അതിന് സംശയമില്ല. ഗുഡ് ബൈ ജയേഷ്. എടി എന്ന് വിളിച്ച് ജയേഷ് ശ്യാമയുടെ അരികിലേക്ക് പോകാനായി തുടങ്ങുമ്പോൾ മുറുകെ പിടിച്ചുകൊണ്ട് പോലീസ് ഓഫീസർ പറയുന്നു, അടങ്ങടാ, വാടാ ഇങ്ങോട്ട്. ശ്യാമയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ജയേഷ് അരികിലേക്ക് പോകാനായി ശ്രമിക്കുകയാണ്. പോലീസുകാർ ജയേഷിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുകയാണ്. ശ്യാമ സമാധാനത്തോടുകൂടി അവര് പോകുന്നത് നോക്കി നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കണ്ണന്റെ മുന്നിലേക്ക് വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന ശ്യാമയാണ്. എന്റെ കണ്ണ, ഞാനും അരുണേട്ടനും കോടതിയിലേക്ക് പോകുക, ഇന്ന് ഐശ്വര്യയെടുത്ത് ഡിവോഴ്സിന് സമ്മതിക്കണേ ഭഗവാനെ. ഇനിയുള്ള കാലമെങ്കിലും അരുണേട്ടനും അശ്വതിയേച്ചിയും ശ്രീകുട്ടിയും സന്തോഷത്തോടെ കഴിയാനുള്ള ഇട വരുത്തണേ ഈശ്വര. ഇനിയെങ്കിലും ഈ വീട്ടിലെല്ലാവർക്കും സമാധാനം ഉണ്ടാകണേ, അതിനിട വരുത്തണേ കൃഷ്ണ. അങ്ങനെ ശ്യാമ കണ്ണനെ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് പോകുകയാണ്. പിന്നീട് കാണിക്കുന്നത് കോടതിയാണ്. അരുണും ശ്യാമയും ടെൻഷനോടുകൂടി ഇരിക്കുന്നു. കുറച്ചപ്പുറത്തായി ടെൻഷനോടുകൂടി ഇരിക്കുകയാണ് ഐശ്വര്യയും സുരഭിയും. ആദ്യം അവിടേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരെയും നോക്കി കഴുതൊഴുത് ജഡ്ജി തന്റെ കസേരയിലേക്ക് വന്നിരിക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് കൈതൊഴുകയാണ്. തുടർന്ന് കേസ് വിളിക്കുകയാണ്. കേസ് നമ്പർ
82/2024 ഐശ്വര്യ അരുൺ. ഇത് കേട്ട് സുരഭി ഒന്ന് നോക്കിയിട്ട് ഐശ്വര്യ അവിടെ വന്ന് എഴുന്നേൽക്കുമ്പോൾ ആദ്യം ശ്യാമയെ ഒന്ന് നോക്കിയിട്ട് അരുണും അവിടെ വന്ന് എഴുന്നേൽക്കുകയാണ്. ശേഷം മുന്നോട്ടേക്ക് വരികയാണ് അരുണും ഐശ്വര്യയും. ജഡ്ജി ചോദിക്കുന്നു, രണ്ടാളും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഡിവോഴ്സ് പെറ്റീഷൻ ആണല്ലോ? അതെന്ന് അരുൺ പറയുമ്പോൾ ഐശ്വര്യ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എല്ലാവരും ഐശ്വര്യയെ ശ്രദ്ധിക്കുന്നു. ഐശ്വര്യയുടെ വക്കീൽ പറയുന്നു, യുവർ ഓണർ, ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ ഐശ്വര്യ സൈൻ ചെയ്തെന്നുള്ളത് നേര. ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടുമ്പോൾ ഐശ്വര്യയുടെ ഭർത്താവായ ഈ നിൽക്കുന്ന അരുൺ, അരുണിന്റെ അമ്മ വസുന്ധരയും പിന്നെ അരുണിന്റെ അനിയന്റെ ഭാര്യ ശ്യാമയും എന്റെ കക്ഷി ഐശ്വര്യക്ക് പല വാഗ്ദാനങ്ങളും നൽകിയിരുന്നു. ഐശ്വര്യ ആ വീട്ടിലേക്ക് വിവാഹിതയായി വരുമ്പോൾ 251 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഐശ്വര്യ അണിഞ്ഞിരുന്നു. ഇത് കേട്ട് അരുൺ പറയുന്നു, കുറച്ച് ആഭരണങ്ങൾ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഐശ്വര്യയുടെ പക്കലുണ്ട്, ബാക്കിയെല്ലാം മുക്കുപണ്ടങ്ങളായിരുന്നു. വക്കീല് ചോദിക്കുന്നു, അത് നിങ്ങൾ പറയുന്നതല്ലേ, അതിനെന്താ തെളിവ്? ഇത് കേട്ട് ടെൻഷനോടുകൂടി നിൽക്കുകയാണ് അരുണും ശ്യാമയും ആദ്യം. വക്കീല് പറയുന്നു, അരുണിന്റെയും ഐശ്വര്യയുടെയും വിവാഹ ഫോട്ടോയുടെ കോപ്പിയാണിത്. അന്ന് ആഭരണങ്ങൾ അണിഞ്ഞതിന്റെ തെളിവാണിത്. ജഡ്ജ് ഫോട്ടോസ് നോക്കുമ്പോൾ വക്കീല് പറയുന്നു, മാത്രമല്ല വിവാഹ ശേഷം കൃത്യം 1 വർഷം കഴിഞ്ഞ് ആനന്ദവർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുനർനിർമ്മാണത്തിനാണെന്ന് പറഞ്ഞ് 5 കോടി രൂപ എന്റെ കക്ഷിയുടെ മമ്മി സുരഭിയിൽ നിന്നും ഐശ്വര്യയുടെ ഭർത്താവ് അരുൺ കൈപ്പറ്റിയിരുന്നു. ഇത് കേട്ട് ഞെട്ടി നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് ശ്യാമ. അരുൺ പറയുന്നു, ഇല്ല ഇതൊന്നും സത്യമല്ല. ഇത് കേട്ട് ഐശ്വര്യ കുനുങ്ങിയെന്ന് പുഞ്ചിരിക്കുമ്പോൾ ടെൻഷനോടുകൂടി ആദ്യയും അരുണിനെയും നോക്കുന്ന ശ്യാമയെ കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ മൈ ചാനൽ.